ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മാജിക് മൊമെൻറ്റ്സ്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ? ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ സെപ്റ്റംബറിൽ നട്ട പയറാണിത് കേട്ടോ. ഇതാ ഇവിടെ എല്ലാം നന്നായിട്ട് പടർന്ന് നിൽക്കുകയായിരുന്നു. ഇതാ ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം നന്നായിട്ട് പടർന്ന് നിന്നിട്ടുള്ള പയറായിരുന്നു ഇത്. കൃഷിയിൽ വെയിലിനുള്ള പ്രസക്തി എന്താണെന്നും കൂടെ ഇത് കാണിച്ചു തരുകയാണ്. സെപ്റ്റംബറിലാണ് ഞാനിത് നട്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ തുടർച്ചയായിട്ട് മഴയായിരുന്നു. ഒക്ടോബർ തുടങ്ങിയത് മുതൽ മഴ മാറിയെന്ന് പറയാനേ പറ്റത്തില്ല. ഇപ്പോൾ വെയിൽ കിട്ടാതെ ഇതാ ഈ ഭാഗത്തുള്ള ഇലകളെല്ലാം ഈ ഭാഗത്ത് നിന്നിരുന്ന ഇലകളെല്ലാം തന്നെ മഞ്ഞയടിച്ച് തൊഴിഞ്ഞുപോയി. വെയിൽ കിട്ടില്ലെങ്കിൽ ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ നിറം അടിക്കും. അങ്ങനെ മഞ്ഞയടിച്ച് ഇവിടുത്തെ ഇതെല്ലാം തൊഴിഞ്ഞു പോയി. ഓക്കെ, നല്ല ആരോഗ്യത്തോടെ പൊടിച്ചു വന്ന പയറായിരുന്നു. നമുക്കിതാ ബാക്കി നിൽക്കുന്ന പയറിൻ്റെ ഇലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ? അങ്ങനെ വളരെ ശോകത്തിലാണ് ഞാൻ. കഷ്ടപ്പെട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേ അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ ആകുമ്പോഴത്തേക്കും വളരെ പ്രയാസം തോന്നുമല്ലേ? അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ മഴ കാരണം കൃഷിനാശം ഉണ്ടായി, കർഷകർക്ക് ഒരുപാട് നഷ്ടം ഉണ്ടായി എന്നൊക്കെ പറയില്ലേ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചു പോയത്. എൻ്റെ ഈ ചെറിയ നഷ്ടത്തിൽ എനിക്ക് ഇത്രയും വേദന ഉണ്ടെങ്കിൽ കർഷകരുടെയൊക്കെ ആ ഒരു നഷ്ടം എത്രയായിരിക്കും അല്ലേ? പക്ഷേ ഇത് പൂത്തിട്ടുണ്ട് കേട്ടോ, പൂത്തിട്ടുണ്ട്. മാത്രമല്ല അതാ കണ്ടില്ലേ, ഇതാ ഈ ചെറിയ ഇത്രയൊക്കെ നീളമുള്ള കായൊക്കെ വല്ലപ്പോഴും ഒക്കെ പിടിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, പക്ഷേ ഈ സ്ഥലത്ത് തന്നെ, ഈ കാണുന്ന ഇത്രയും സ്ഥലത്ത് തന്നെ ഞാൻ പണ്ട് പയർ നട്ട് ഒരുപാട് പയറുകൾ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട് പണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ തന്നെ നട്ടത്. നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഈ മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഞാനിങ്ങനെ വിഷമിച്ച് നിന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്, ഇതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന്. ഇതെല്ലാം കൂടി എടുത്ത് വെട്ടി കളഞ്ഞാലോ എന്ന് തന്നെ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു അങ്ങനെ കളയാനും തോന്നുന്നില്ല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചപ്പോഴാണ് ഈ പയറിൻ്റെ ഇലകളില്ലേ, ഈ പയറിൻ്റെ ഇലകൾ കൊണ്ട് തോരൻ വയ്ക്കാം. അങ്ങനെ പയറിൻ്റെ ഇലകൾ കൊണ്ട് തോരൻ വെച്ച് നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ? ഞാനിപ്പോൾ ആദ്യമായിട്ടാണിത് കഴിക്കുന്നത്. അങ്ങനെ പയറിൻ്റെ ഇലയുടെ തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പച്ചച്ചീരയല്ലേ, പച്ചച്ചീര വയ്ക്കുമ്പോൾ ഉള്ള അതേ ടേസ്റ്റാണ് ഈ പയറിൻ്റെ ഇലകളിട്ട് തോരൻ വയ്ക്കുമ്പോൾ കിട്ടുന്നത്. വളരെ ഗുണവും ഉണ്ട്, നല്ല ഗുണമുള്ള സംഭവമാണ് പയറിൻ്റെ ഇലകൾക്ക്. ബാക്കി എല്ലാ ഇലക്കറികൾക്കും ഉള്ള ഗുണങ്ങൾ പയറിൻ്റെ ഇലകൾക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടി മാത്രം ഞാനിതിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇതിന്ന് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ട് 1-2 തവണ. അപ്പോൾ ഈ പയറിൻ്റെ ഇല മാത്രം ഇട്ടല്ല തോരൻ വയ്ക്കുന്നത്, ക്യാരറ്റും ഉള്ളിയും ഈ പയറിൻ്റെ ഇലകളും കൂടി വെച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിനൊരു നല്ല സ്വീറ്റായിട്ടുള്ള ഒരു മധുരിക്കുന്ന ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, പിന്നെ ഇതാ ഈ പയറില്ലേ, ഈ പയറും ഈ വള്ളിപ്പയർ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വള്ളിപ്പയറും ഈ പയറിൻ്റെ ഇലകളും ഉള്ളിയും ഒക്കെ ഇട്ടും തോരൻ വെച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റായിരുന്നു. ഓക്കെ, പിന്നെ അടുത്ത തവണ ഈ പയറിൻ്റെ ഇലകൾ കൊണ്ട് തോരൻ വയ്ക്കുമ്പോൾ ഞാനത് കാണിച്ചു തരാൻ ശ്രമിക്കാം. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇത് കണ്ടില്ലേ, ഇത് മാത്രമല്ല കുറേ ഞാൻ വെച്ച കുറേ ചെടികളിങ്ങനെ പോയിട്ടുണ്ട്. ഓക്കെ, ഇത് കാണിച്ചു തരാനും കൂടിയാണ് ഞാൻ ഇന്ന് വന്നത്. താങ്ക് യു സോ മച്ച് ഫ്രണ്ട്സ്, എല്ലാവരുടെ സപ്പോർട്ടിനും താങ്ക്സ് കേട്ടോ, വളരെ താങ്ക്സ്. നിങ്ങൾ ഈ വീഡിയോയും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ
കമൻറ്റ് ചെയ്യണം കേട്ടോ. താങ്ക് യു സോ മച്ച്.